സൗദിയിൽ വിദേശ തൊഴിലാളികളുടെ ഇഖാമ 3 മാസത്തേക്ക് പുതുക്കാനുള്ള സൌകര്യം ചെയ്തത് സ്വകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക പ്രയാസം കണക്കിലെടുത്താണെന്ന് അധികൃതർ വെളിപ്പെടുത്തി. 10-ൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് ലെവിയിൽ ഇളവ് അനുവദിക്കുന്നതെന്നും മാനവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം അറിയിച്ചു. വിദേശികളുടെ വിസ അഥവാ ഇഖാമ 1 വർഷത്തിന് പകരം വേണമെങ്കിൽ 3 മാസത്തേക്ക് പുതുക്കാനുള്ള സൌകര്യം ഏതാനും ദിവസം മുമ്പാണ് സൌദിയിൽ നിലവിൽ വന്നത്. 3 മാസത്തേക്ക് മാത്രം ലെവിയും ഇഖാമ ഫീസും അടച്ച് പുതുക്കാനുള്ള സൌകര്യം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്നുണ്ട്. തൊഴിലുടമയും പ്രവാസി തൊഴിലാളികളും തമ്മിലുള്ള കരാർ ബന്ധം കൂടുതൽ സുതാര്യമാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് സൌദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അഹമ്മദ് ഷെർക്കി പറഞ്ഞു. കൂടാതെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കാനും സാമ്പത്തിക ഇടപാടുകൾ ക്രമീകരിക്കാനും ഇതുമൂലം സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഗാർഹിക തൊഴിലാളികളുടെ ഇഖാമ 3 മാസത്തേക്ക് പുതുക്കാനുള്ള സൌകര്യമില്ല. 9-ൽ താഴെയോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് മന്ത്രിസഭാ തീരുമാനപ്രകാരം ലെവി ഒഴിവാക്കിയതെന്നും അൽ ഷർക്കി വ്യക്തമാക്കി. സ്ഥാപനമുടമയായ സൗദി പൌരൻ ഈ സ്ഥാപനത്തിൽ മുഴുവൻ സമയ ജീവനക്കാരനാവുകയും അത് സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യുകയും വേണം. കൂടാതെ മറ്റൊരു സൗദി കൂടി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയും വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജലീൽ കണ്ണമംഗലം, 24 ജിദ്ദ. സൗദിയിൽ നിന്ന് 1 ഡോസ് വാക്സിൻ എടുത്ത എല്ലാവർക്കും സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ അനുമതി. ഡിസംബർ 4 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക. യാത്രാവിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. കോവിഡ് വ്യാപനത്തെ തുടർന്ന് സൗദി നേരത്തെ ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങളിലാണ് ഇപ്പോൾ വീണ്ടും ഇളവ് അനുവദിച്ചിരിക്കുന്നത്. സൌദിയിൽ വെച്ച് 2 ഡോസ് വാക്സിൻ എടുത്തവർക്ക് യാത്രാവിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും നേരിട്ട് സൌദിയിൽ പ്രവേശിക്കാൻ നേരത്തെ അനുമതി നൽകിയിരുന്നു. ഇതിൽ വീണ്ടും ഇളവ് അനുവദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സൌദിയിൽ നിന്ന് 1 ഡോസ് വാക്സിൻ മാത്രം എടുത്തവർക്കും നേരിട്ട് സൌദിയിലേക്ക് യാത്ര ചെയ്യാമെന്ന് സൌദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഡിസംബർ 4 ശനിയാഴ്ച പുലർച്ചെ 1 മണി മുതലാണ് പ്രവേശനം നൽകുക. സൌദിയിലെത്തിയാൽ ഇവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാണ്. നിലവിൽ യാത്രാവിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഈ ഇളവ് ലഭിക്കും. ഇതുവരെ 3-ാമതൊരു രാജ്യത്ത് 14 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു ഇവർക്ക് സൌദിയിലേക്ക് പ്രവേശനാനുമതി നൽകിയിരുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 6 രാജ്യങ്ങളുടെ യാത്രാവിലക്ക് ഡിസംബർ 1 മുതൽ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വാക്സിൻ എടുത്തവർക്കും എടുക്കാത്തവർക്കും ഡിസംബർ 1 മുതൽ നേരിട്ട് സൌദിയിൽ പ്രവേശിക്കാം. നിലവിൽ യാത്രാവിലക്കുള്ള എത്യോപ്യ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, ലെബനോൻ എന്നീ 4 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് പ്രധാനമായും പുതിയ തീരുമാനത്തിന്റെ ഗുണം ലഭിക്കുക. അതേസമയം കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് 7 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൌദി യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക, നെമീബിയ, ലിസോത്തോ, എസ്വിത്തിനി, സിംബാബ്വെ, മൊസാംബിക്, ബോട്സ്വാന എന്നിവയാണ് 7 രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജലീൽ കടമകലം, 24 ജിദ്ദ. സൌദിയിലെ അബഹ നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ നാട്ടിലേക്കുള്ള മടക്കയാത്രയും പ്രതീക്ഷിച്ച് 17 ഇന്ത്യക്കാരുണ്ടെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. കോൺസുലേറ്റ് സംഘം നാടുകടത്തൽ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി. കോൺസുൽ സേവനങ്ങൾ വീട്ടുപടിക്കലെത്തിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി ഖമീഷ് മുഷയത്തിൽ കോൺസുൽ സേവന യജ്ഞം സംഘടിപ്പിച്ചു. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിലെ പാസ്പോർട്ട് വിഭാഗം വൈസ് കോൺസുൽ ഹരിദാസിന്റെ നേതൃത്വത്തിലാണ് കോൺസുലേറ്റ് സംഘം അബഹ നാടുകടത്തൽ കേന്ദ്രം സന്ദർശിച്ചത്. 17 ഇന്ത്യക്കാർ നാട്ടിലേക്കുള്ള മടക്കയാത്രയും പ്രതീക്ഷിച്ച് ഇവിടെ ഉണ്ടെന്ന് കോൺസുലേറ്റ് അറിയിച്ചു. ഇതിൽ പാസ്പോർട്ട് കൈവശമില്ലാത്ത 13 പേർക്ക് കോൺസുലേറ്റ് എമർജൻസി പാസ്പോർട്ട് അനുവദിച്ചു. താമസിയാതെ ഇവർക്ക് അബഹയിൽ നിന്നും വിമാനമാർഗം ഇന്ത്യയിലേക്ക് തിരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗങ്ങളായ അഷ്റഫ് കുറ്റിച്ചൽ, ബിജു കെ നായർ, പൊതുപ്രവർത്തകനായ റോയ് മൂത്തേടം തുടങ്ങിയവരും കോൺസുലേറ്റ് സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം കോൺസുൽ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി വൈസ് കോൺസുൽ ഹരിദാസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കമ്മീഷൻ വിഷയത്തിലെ VFS സെന്ററിൽ വെച്ച് കോൺസുൽ സേവനങ്ങൾ നൽകി. അസീർ പ്രവിശ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും 100 കണക്കിന് ഇന്ത്യക്കാർ സേവനം തേടിയെത്തി. മതിയായ യാത്രാരേഖകളില്ലാത്തതിനാൽ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന 36 പേരുടെ എമർജൻസി സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകളും കോൺസുലേറ്റ് സ്വീകരിച്ചു. ജലീൽ കണ്ണമക്കലം, 24 ജിദ്ദ. സൌദിയിൽ 1 ആഴ്ചയ്ക്കിടെ 15,000 നിയമലംഘകർ പിടിയിലായി. പിടിയിലായവരിൽ കൂടുതലും താമസ നിയമലംഘകരാണ്. 9,500 നിയമലംഘകരെ നാടുകടത്തിയതായും സൌദി ആഭ്യന്തരമന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 1 ആഴ്ചയ്ക്കിടെ സൌദിയിൽ 14,780 നിയമലംഘകരാണ് പിടിയിലായത്. അനധികൃത താമസക്കാരായ വിദേശികളും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരും അതിർത്തി സുരക്ഷാ നിയമം ലംഘിച്ചവരുമാണ് പിടിയിലായത്. 7,552 താമസ നിയമലംഘകരും 5,699 അതിർത്തി സുരക്ഷാ നിയമലംഘകരും 1,529 തൊഴിൽ നിയമലംഘകരുമാണ് അറസ്റ്റിലായത്. അയൽരാജ്യങ്ങളിൽ നിന്നും അനധികൃതമായി സൌദിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 429 പേർ പിടിയിലായി.
ഇതിൽ 70% യമനികളും 28% എത്യോപ്യക്കാരും 2% മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. സൌദിയിൽ നിന്ന് അനധികൃതമായി പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 36 പേരെയും ഒരാഴ്ചക്കിടെ അറസ്റ്റ് ചെയ്തു. നിയമലംഘകർക്ക് സഹായം ചെയ്ത 14 പേരും പിടിയിലായി. നിയമലംഘകർക്ക് ജോലിയോ താമസ സൗകര്യമോ യാത്രാ സഹായമോ നൽകിയാൽ 15 വർഷം വരെ തടവും 10,00,000 റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കും. കൂടാതെ സഹായം ചെയ്ത വാഹനം, കെട്ടിടം തുടങ്ങിയവ കണ്ടുകെട്ടുകയും ചെയ്യും. 9,586 നിയമലംഘകരെ നാടുകടത്തി. 2,048 പേരെ നാടുകടത്താൻ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയായി. 75,649 പേരെ നാടുകടത്താൻ ആവശ്യമായ യാത്രാരേഖകൾ ശരിയാക്കാൻ ബന്ധപ്പെട്ട എംബസികളോട് ആവശ്യപ്പെട്ടതായും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 24 ജിദ്ദ. വിദേശ ഉംറ തീർത്ഥാടകർക്കുള്ള പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചു. ഇനി 50 വയസ്സിനുള്ളിൽ പ്രായമുള്ള വിദേശികൾക്കും ഉംറ വീസ അനുവദിക്കും. ഇന്ത്യയിൽ നിന്നും സൌദിയിലേക്കുള്ള യാത്രാ വിലക്ക് പിൻവലിച്ച സാഹചര്യത്തിൽ ഇന്ത്യക്കാർക്ക് ഹജ്ജ് ഉംറ വീസകൾ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷ. വിദേശ തീർത്ഥാടകർക്ക് ഉംറ വീസ അനുവദിക്കാൻ 18-50 ഇടയിൽ പ്രായം വേണമെന്ന വ്യവസ്ഥയാണ് സൌദി ഹജ്ജ് ഉംറ മന്ത്രാലയം റദ്ദാക്കിയത്. വിദേശ തീർത്ഥാടകരുടെ ചുരുങ്ങിയ പ്രായം 18 വയസ്സായി തുടരുമെങ്കിലും കൂടിയ പ്രായത്തിന് പരിധിയില്ല. 18 മുതൽ എത്ര വയസ്സ് പ്രായമുള്ളവർക്കും ഉംറ വീസ അനുവദിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് വിദേശ തീർത്ഥാടകരുടെ പ്രായത്തിന് നേരത്തെ പരിധി നിശ്ചയിച്ചത്. എന്നാൽ ആഭ്യന്തര തീർത്ഥാടകരാണെങ്കിൽ 12 വയസ്സുമുതൽ എത്ര വയസ്സ് പ്രായമുള്ളവർക്കും ഉംറ നിർവഹിക്കാൻ അനുമതിയുണ്ട്. സൌദിയിൽ അംഗീകാരമുള്ള 2 ഡോസ് വാക്സിൻ എടുത്തവർക്ക് മാത്രമാണ് ഉംറ നിർവഹിക്കാനും ഹറം പള്ളിയിൽ പ്രാർത്ഥിക്കാനുമുള്ള അനുമതി നൽകുന്നത്. യാത്രമരണ, തവക്കല്ല എന്നീ ആപ്പുകൾ വഴിയാണ് വിദേശ തീർത്ഥാടകരും ആഭ്യന്തര തീർത്ഥാടകരും പെർമിറ്റ് എടുക്കേണ്ടത്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നിലവിൽ ഉംറ വിസ അനുവദിക്കുന്നില്ല. ഇന്ത്യയിൽ നിന്നും സൌദിയിലേക്കുള്ള യാത്രാ വിലക്ക് December 1 പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർക്ക് ഉംറ വിസയും ഹജ്ജ് വിസയും അനുവദിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ 2 വർഷവും വിദേശ തീർത്ഥാടകർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല. കോവിഡ് നിയന്ത്രണ വിധേയമായ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും അടുത്ത ഹജ്ജിന് തീർത്ഥാടകരെത്തുമെന്നാണ് കരുതുന്നത്. അടുത്ത ഹജ്ജിനുള്ള രജിസ്ട്രേഷൻ ഇന്ത്യയിൽ തുടരുകയാണ്. ജലീൽ കണമകലം, 24 ജിദ്ദ.